ത്രിയേക ദൈവത്തിൻ്റെ വന്ദ്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർ കൊടുത്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര സുവിശേഷം 22:19 യഹൂദന്മാരെപ്പോലെ നമ്മിൽ ഒട്ടുമുക്കാലും ആൾക്കാർക്കും താല്പര്യം അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നതിലാണ്. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതമാണ് നാം അർപ്പിക്കുന്ന അപ്പവും വീഞ്ഞും വിശുദ്ധ കുർബാനയിൽ തിരുശരക്തങ്ങളായി തീരുന്നത്. പലപ്പോഴും നാം അത് ചിന്തിക്കുന്നില്ല എന്നതാണ് പരമാർത്ഥം. ഇത് ചെയ്യുന്നത് കർത്തൃകൽപ്പന പ്രകാരമാണ്. വായിച്ച വാക്യത്തിൽ അതുണ്ട്, നാം കുറഞ്ഞവരാണ്, ബലഹീനരാണ്. അത് നമ്മുടെ കർത്തനറിയാം. പക്ഷേ ഒരുക്കവും സമർപ്പണവും നേതൃത്വം കൊടുക്കുന്നവർക്കും പങ്കാളികൾക്കും വേണ്ടതല്ലേ? അതും നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ദാവീദ് ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടാണ് ജനത്തെ എണ്ണിയത്. തെറ്റ് മനസ്സിലായപ്പോൾ തിരുത്താൻ സന്നദ്ധനായി ദൈവമുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു, ശിക്ഷയും ഏറ്റുവാങ്ങുന്നുണ്ട്, ദൈവപ്രസാദവും നേടി. യബുസായൻ്റെ കളത്തറയിലെ ബലി സ്വീകരിക്കപ്പെട്ടത് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങിയാണ്. പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാണ് ദേവാലയത്തിൽ ബലിപീഠത്തിൽ ഇറങ്ങുന്നത്. പെന്തക്കോസ് നാളിലേതുപോലെ യൂദ ഗുരുവിനോട് ഒരിക്കലും സമരസപ്പെടാത്തവനായിരുന്നു. തൻ്റെ വഴിക്കല്ല ഗുരു നീങ്ങുന്നത് എന്നത് അവനെ വല്ലാതെ വേദനിപ്പിക്കുകയും ഗുരുവിനോട് വൈരാഗ്യം ജനിപ്പിക്കുകയും ചെയ്യുന്നു. അകവൃന്ദത്തിലും കൂടെ എന്തേ ഉൾപ്പെടുത്തിയില്ല എന്ന് അവൻ ചിന്തിക്കുന്നു. എല്ലാം അവന് നേടിക്കൊടുത്തത് പൈശൂന്യവും വൈരാഗ്യവും മാത്രമാണ്. ഗുരുവിനെ വിറ്റ കാശും പോക്കറ്റിലിട്ടാണ് മാളികയിലെത്തിയത്. അവൻ്റെ കാലും ഗുരു കഴുകി. ചാറിൽ മുക്കിയ അപ്പം ആദ്യം തന്നെ അവന് കിട്ടി. പ്രഥമ സ്ഥാനം തിരുത്തുകയും ചെയ്തു. എന്നിട്ടും ഗുരുവിനെ അവന് മനസ്സിലായില്ല എന്നത് വേദനാജനകം തന്നെ. 20-30 വർഷവുമായ ഭാര്യാഭർത്താക്കന്മാർക്ക് തമ്മിൽ തമ്മിൽ മനസ്സിലാകാതെ വരുന്നില്ലേ ഇക്കാലത്ത്? മക്കൾക്ക് അപ്പനെയും അമ്മയും ശിഷ്യന്മാർക്ക് ഗുരുക്കന്മാരെയും മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ മറ്റു പല അങ്കിളുമാരുമായും ആൻറ്റിമാരുമായും ആകുൽക്കർത്താമാരുമായും അടുക്കുന്നത്? വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് മുമ്പേ ഒന്നോർക്കണം നമ്മുടെ അവസ്ഥ എന്ത്. യൂദ അപ്പം വാങ്ങിയ ഉടനെ സാത്താൻ കയറിയെന്നും അന്ധകാരത്തിൽ മറിഞ്ഞതായും വിശുദ്ധ യോഹന്നാൻ കുറിക്കുന്നു. ക്രിസ്താബ്ദം 30 ഏപ്രിലായിരുന്നു മാളികയിലെ ഒത്തുചേരൽ എന്ന് ഗൈഡൻ ഹൈസ് മുതലായ ചിന്തകർ പറയുന്നുണ്ട്. യഹൂദർ പെസഹ കുഞ്ഞാടിനെ അറക്കുന്നതിന് 20 മണിക്കൂർ മുമ്പാണ് കർത്താവ് ശിഷ്യരുമൊത്ത് കഴിച്ചത്. യഹൂദർ ആടിനെ അറുത്ത അതേ സമയം തന്നെ നമ്മുടെ കർത്താവ് ബലിയായി തീർന്നു. കെദ്ദൂഷ് അഥവാ ഒരുക്കത്തിനായുള്ള ഭക്ഷണമായിരുന്നു കർത്താവ് കഴിച്ചത്. കർത്താവിനെ വിശുദ്ധ സ്നാപകൻ വിശേഷിപ്പിച്ചത് ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന കുഞ്ഞാട് എന്നാണ്. യഹൂദന്മാർക്ക് മിസ്രയീമ്യ അടിമത്തിൽ നിന്നുള്ള വിടുതലാണെങ്കിൽ നമുക്ക് ആദാമിൻ്റെ വീഴ്ച മൂലം സാത്താൻ അടിമയായി നിന്നുള്ള മോചനത്തിൻ്റെയും അത് നേടിത്തന്നത് നമ്മുടെ കർത്താവാണ്. സ്ത്രീയുടെ സന്തതിയായി പിറന്ന് സർപ്പത്തിൻ്റെ തല തച്ചു തകർത്തത് വഴി വീണ്ടും നാം സാത്താന് അടിമയായി കൂടാ. അവന് അടിമയായി നമ്മുടെ കുതികാൽ തകർക്കപ്പെട്ട് ഇഴഞ്ഞു നീങ്ങുവാനിടയാകരുത്. കർത്തൃമേശയിലെ പങ്കുചേരൽ ഒരുക്കത്തോടും വിശുദ്ധിയോടും കൂടെ ആകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനെ, കർത്തൃമേശയിൽ നിന്നുള്ള പങ്കുചേരൽ ഈ ലോകയാത്രയിൽ ഞങ്ങൾക്ക് വഴിയാഹാരവും വരപ്രസാദവും തണ്ണീർക്കുടിയും ആയ അനുഗ്രഹത്തിനായി ഭവിക്കണമേ. പിതൃത്ര പരിശുദ്ധാത്മാവായ ത്രേ ദൈവത്തിൻ്റെ കൃത അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.